ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആറ്റിറ്റ്യൂഡിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്, അതായത് നേച്ചർ ആൻഡ് ഡെഫിനീഷൻസ് ഓഫ് ആറ്റിറ്റ്യൂഡ്. സോ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നേച്ചർ അതുപോലെ തന്നെ ഡെഫിനീഷൻ ഓഫ് ആപ്റ്റിറ്റ്യൂഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ലെറ്റ്സ് ഗോ. സോ ആപ്റ്റിറ്റ്യൂഡ്, ഈ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഈ വേർഡ് ആപ്റ്റോസ് എന്ന വേർഡിൽ നിന്നാണ് വന്നത്. ഈ ആപ്റ്റോസ് എന്ന് വെച്ചാൽ എന്താ? ഫിറ്റഡ് ഫോർ. ആപ്റ്റോസിൻ്റെ മീനിങ് ഫിറ്റഡ് ഫോർ. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എന്ന വേർഡ് എവിടെ നിന്നാണ് വന്നത്? ആപ്റ്റോസ്. ആപ്റ്റോസ് എന്ന് വെച്ചാൽ ഫിറ്റഡ് ഫോർ, അനുയോജ്യമായത്. ഓക്കെ, ഇനി എന്താണ് ആപ്റ്റിറ്റ്യൂഡ്? ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ നമുക്ക്, അതായത് ഒരു ഫീൽഡിൽ ഒരു ആക്ടിവിറ്റി സക്സീഡ് ചെയ്യാനുള്ള, അതിലൊരു സക്സസ് നേടുവാനുള്ള ഒരു ആപ്റ്റ്നെസ്, ആ ഒരു ആപ്റ്റ്നെസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ക്വിക്നെസ്. ആ ഒരു മേഖലയിൽ, ആ ഒരു ടാസ്കിൽ സക്സീഡ് ചെയ്യാൻ എത്ര പെട്ടെന്ന് സാധിക്കുമോ ആ ഒരു ക്വിക്നെസ്സിനെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ആ ഒരു ആപ്റ്റ്നെസ്സിനെ. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് ഈസ് ദ ആപ്റ്റ്നെസ് ഓർ ക്വിക്നെസ് ടു സക്സീഡ് ഇൻ എ സ്പെസിഫിക് ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി. ഓക്കെ, ഇനി ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ, ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഇതൊരു പ്രസൻറ്റ് കണ്ടീഷനാണ്. ഓക്കെ, ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ പ്രസൻറ്റ് കണ്ടീഷനാണ്. ഈ ആപ്റ്റിറ്റ്യൂഡ് വഴി നമ്മുടെ ഫ്യൂച്ചറിലെ ഒരു വ്യക്തിയുടെ, ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഫ്യൂച്ചറിൽ ആ വ്യക്തിയുടെ പൊട്ടൻഷ്യാലിറ്റീസ് എന്തൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടും. എന്ത് വഴി? ആപ്റ്റിറ്റ്യൂഡ് വഴി. So it is a present condition that is indicative of an, അല്ലെങ്കിൽ that indicates individual potentialities for the future. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് ഒരു വരയ്ക്കുന്നതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും, ഇവൻ വലുതാവുമ്പോൾ ഇവൻ നന്നായിട്ടൊരു നല്ലൊരു ചിത്രകാരനാവും എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ ആ പ്രസൻറ്റ് കണ്ടീഷനെ വെച്ചുകൊണ്ട് നമ്മൾ ആ കുട്ടിയുടെ ഫ്യൂച്ചർ പൊട്ടൻഷ്യാലിറ്റീസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ എന്താണ്? കപ്പാസിറ്റിയും ഇൻട്രസ്റ്റും കൂടി ചേരുമ്പോഴാണ് എന്ത്? ആപ്റ്റിറ്റ്യൂഡായിട്ട് മാറുന്നത്. ഓക്കെ, ഇപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂവെങ്കിൽ അവിടെ ആപ്റ്റിറ്റ്യൂഡ് റിസൾട്ട് ചെയ്യുന്നില്ല. ഇൻട്രസ്റ്റും വേണം, അതിനോടൊപ്പം കപ്പാസിറ്റിയും വേണം, എന്നാലാണ് അവിടെ ഒരു ആപ്റ്റിറ്റ്യൂഡായിട്ട് മാറാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ നേച്ചർ, ആപ്റ്റിറ്റ്യൂഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ നേച്ചറിലേക്ക് വരുമ്പോൾ, ഫസ്റ്റ് വൺ എന്ന് വെച്ചാൽ ഈ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു അബ്സ്ട്രാക്റ്റ് ഫിനോമിനോൺ ആണ്. ഓക്കെ, അതായത് ഒരു കോൺക്രീറ്റ് അല്ല, ഒരു അബ്സ്ട്രാക്റ്റ് തിങ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് പേഴ്സണാലിറ്റിയുടെ ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ്. അതായത് പേഴ്സണാലിറ്റിയിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് എന്ത്? ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതായത് അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ആൻ അബ്സ്ട്രാക്റ്റ് ഫിനോമിനോൺ ആൻഡ് ഇൻ്റഗ്രേറ്റീവ് പാർട്ട് ഓഫ് പേഴ്സണാലിറ്റി. അതോർക്കുക. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇറ്റ് ഈസ് പ്രസൻറ്റ് കണ്ടീഷൻ ബട്ട് വിത്ത് എ ഫോർവേഡ് റിഫറൻസ്. അതായത് ഇറ്റ് ഈസ് എ പ്രസൻറ്റ് കണ്ടീഷൻ വിച്ച് ഇൻഡിക്കേറ്റ്സ് ആൻഡ് ഇൻഡിവിജ്വൽസ് പൊട്ടൻഷ്യാലിറ്റീസ് ഇൻ ദി ഫ്യൂച്ചർ. അതാണ് വിത്ത് എ ഫോർവേഡ് റിഫറൻസ് എന്ന് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒന്നാണ്.
എന്നാലും അതൊരു പെർഫെക്റ്റ്ലി കോൺസ്റ്റൻ്റ് അല്ല. ഓക്കെ, അതായത് ജനിക്കുമ്പോൾ മുതൽ മരണം വരെ ഈ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കത്തില്ല. ചില വേരിയേഷൻസ് സംഭവിക്കും. ഇപ്പോൾ ട്രെയിനിങ്ങിനനുസരിച്ചൊക്കെ ചില മോഡിഫിക്കേഷൻസ് സംഭവിക്കും. ഇനി ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഹെറിഡിറ്റിയുടെയും എൻവയോൺമെൻറ്റിൻ്റെയും കോൺട്രിബ്യൂഷനാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് ഇംപ്ലൈസ് ദ പ്രിഡിക്ഷൻ എബൌട്ട് ദി ഇൻഡിവിജ്വൽസ് ഫ്യൂച്ചർ പെർഫോമൻസ്. പിന്നെ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ക്യാൻ ബി സീൻ ഇൻ ആപ്റ്റിറ്റ്യൂഡ്സ്. നമുക്ക് ഓരോ വ്യക്തികൾക്കും പല പല അഭിരുചികളാണ്, ആർക്കും ഒരുപോലത്തെ അഭിരുചിയില്ല. ഓക്കെ, അവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇൻഡിവിജ്വൽ ഡിഫറൻസ് കാണാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഡെഫിനിഷനിലേക്ക് വരുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, സിംറ്റോമാറ്റിക് ഓഫ് ആൻ ഇൻഡിവിജ്വൽസ് എബിലിറ്റി, ഒരു ഇൻഡിവിജ്വൽ എബിലിറ്റിയുടെ സിംറ്റംസ് അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സിംറ്റോമാറ്റിക് ഓഫ് ആൻ ഇൻഡിവിജ്വൽസ് എബിലിറ്റി ടു അക്യൂർ വിത്ത്. എങ്ങനെയാണ്? ട്രെയിനിങ്ങിലൂടെയും അതുപോലെ തന്നെ സം സ്പെസിഫിക് നോളജ് വഴി, സ്കില്ല് വഴി, അതുപോലെ തന്നെ സെറ്റ് ഓഫ് റെസ്പോൺസസ് വഴി ആണ്. അതാണ് വാരൻ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡിനെ പറ്റി പറയുന്നത്. സോ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈസ് എ സെറ്റ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ അല്ലെങ്കിൽ സിംറ്റോമാറ്റിക് ഓഫ് ആൻ ഇൻഡിവിജ്വൽസ് എബിലിറ്റി ടു അക്യൂർ വിത്ത് ട്രെയിനിങ്. ഓക്കെ, അല്ലെങ്കിൽ സം സ്പെസിഫിക് നോളജ് അല്ലെങ്കിൽ സ്കിൽ. ഓക്കെ, അതിൻ്റെ ആ ഒരു സിംറ്റംസ് ആണ് എന്ത്? ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു.